നാട്, കായലുകളുടെയും ഹൗസ് ബോട്ടുകളുടെയും നാട്, പാലങ്ങളുടെയും കനാലുകളുടെയും നാട്. വിശേഷണങ്ങൾ ഏറെയാണ് കേരളത്തിന്റെ തെക്കുഭാഗത്തുള്ള ഈ ചെറിയൊരു ജില്ലയ്ക്ക്. അതെ, അത്ര മനോഹരമാണ് ആലപ്പുഴ. വയലാറും ചേർത്തലയും പുന്നപ്രയും കുട്ടനാടും ഹരിപ്പാടും ഒക്കെ ചേർന്ന കിഴക്കിന്റെ വെനീസ് നമ്മുടെ ആലപ്പുഴ. ആഗസ്റ്റ് മാസത്തിലെ 2ാം ശനിയാഴ്ച നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയും ഡിസംബർ മാസത്തിലെ മുല്ലക്കൽ ചെറുപ്പും അർത്തുങ്കൽ പെരുന്നാളും എല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ മതസൗഹാർദ്ദം കാട്ടിത്തരുന്നു. ലോകത്തിന് തന്നെ മാതൃകയായ പല വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത ഒരു കലാലയമാണിത്. വി പാർത്ഥസാരഥി അയ്യങ്കാർ, വി സുന്ദര നായിഡു എന്നിവർ 1946 സനാതന ധർമ്മ കോളേജ് എന്ന ഈ കലാലയം സ്ഥാപിച്ചത്. ആലപ്പുഴ ജില്ലയിലെ 2 ലൈറ്റ് ഹൗസുകളിൽ ഒന്നാണ് ആലപ്പുഴ ബീച്ചിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ലൈറ്റ് ഹൗസ്. 1862 ഇത് നിർമ്മിച്ചത്. വഞ്ചിവീടുകൾക്ക് പ്രസിദ്ധമായ ഇവിടെ രുചികരമായ കായൽ മത്സ്യവിഭവങ്ങൾ ലഭ്യമാണ്. കായലുകൾ മാത്രമല്ല, മാരാരിയും ആലപ്പുഴയും വലിയഴീക്കലും ഒക്കെയായി അറബിക്കടലും ആലപ്പുഴയുടെ സൗന്ദര്യം ഉയർത്തുന്നു. വർണ്ണനാതീതമാണ് ആലപ്പുഴയുടെ സൗന്ദര്യം. പ്രകൃതി രമണീയമായ ആലപ്പുഴയിലൂടെ ഒരു യാത്ര. നടന്നു തീരാത്ത വഴികളും രുചിച്ചു തീരാത്ത വിഭവങ്ങളുമായി ഒരു ആലപ്പുഴ കാഴ്ച. അപ്പൊ എങ്ങനെയാ, തുടങ്ങുമല്ലേ?